Hello friends, and a YouTube video like Sogadam. Up in the video, repair and bone amplifier. Up in the totally dead done. Up in the person Namaka on the Nokia. Upon the video like go. Upon Yan e amplifier on a kid and the switch on a key. Upon Yana the power supply to connect it. Up in the person on Namakuni, removing the cover remove Jatamkona. Check it. Up in amplifier 4440 dual IC with amplifier on it. അപ്പോൾ ഇത് പവർ ഓൺ ആവുന്നില്ല. അപ്പോൾ ഇത് ടോട്ടലി ഡെഡ് ആണ്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇതിൻ്റെ ബോർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ DC നെറ്റ്വർക്ക് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നൈസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ 4440 IC ഉള്ളൊരു ബോർഡാണിത്. അപ്പോൾ നൈസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുടെ ഒരു ബോർഡാണ്. അപ്പോൾ ഞാനിവിടെ ഒരു എമർജൻസി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ട് 6 വാട്ടാണ്. അപ്പോൾ 4.5 ഈ ICയുടെ സ്റ്റാർട്ടിംഗ് വോൾട്ടേജ്. 4.5 വോൾട്ടിൽ 14 വോൾട്ട് വരെയാണ് ഈ IC വർക്ക് ചെയ്യുക. അപ്പോൾ അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ 6 വോൾട്ട് കൊടുത്താൽ ഈ ബോർഡ് ഓൺ ആകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ DC സോക്കറ്റിൽ ഈ DC കണക്ഷൻ 6 വോൾട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഓൺ ആകുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓൺ ആകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോർഡിന് ഇഷ്യൂ ഇല്ല. അപ്പോൾ നമുക്ക് പവർ കോഡ് കേബിളിലോ അതുപോലെ തന്നെ അതിൻ്റെ ട്രാൻസ്ഫോമറിലാണ് ഇഷ്യൂ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിനൊന്ന് ചെക്ക് ചെയ്തിട്ട് അതൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ നമ്മുടെ പവർ കോഡ് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ നിന്ന് കട്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മൾട്ടിമീറ്ററിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി മോഡ് ഉപയോഗിച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ആ പ്രശ്നമാണെങ്കിൽ ആ കോഡ് വേറെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ട്രാൻസ്ഫോമറിനാണ് ഇഷ്യൂ എങ്കിൽ നമ്മൾ ട്രാൻസ്ഫോമർ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ പവർ സപ്ലൈ കേബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഈ പവർ സപ്ലൈ കേബിളിൽ കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ട് തന്നെയാണ് മൾട്ടിമീറ്ററിൽ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുന്നത് കാണിക്കാൻ കഴിയാത്തത്. അപ്പോൾ പവർ സപ്ലൈ കോഡ് കേബിളിന് പ്രശ്നമില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം അതിൻ്റെ ട്രാൻസ്ഫോമറിനാണ്. ഇത് അലുമിനിയം ട്രാൻസ്ഫോമറാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിയത് 2 ആമ്പിയറിൻ്റെ 12 വോൾട്ട് കോപ്പർ ട്രാൻസ്ഫോമറാണ്. അപ്പോൾ കോപ്പർ ട്രാൻസ്ഫോമറിന് കുറച്ച് വില അധികമായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് റീഫിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ പ്രൈമറി സെക്കൻഡറി നോക്കിയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ റെഡ് വയറാണ് പ്രൈമറി. അത് നമ്മുടെ പവർ സപ്ലൈ കേബിളുമായിട്ട് കണക്ട് ചെയ്യണം. ഇത് അതിൻ്റെ ഔട്ട്പുട്ടാണ്. ഇതിൽ നിന്ന് നമുക്ക് 12 വോൾട്ട് AC വോൾട്ടാണ് കിട്ടുക. അപ്പോൾ നമ്മൾ പവർ സപ്ലൈ കണക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ സെക്കൻഡറിയിലൊന്നും കൊണ്ടുപോയി കണക്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ കണക്ട് ചെയ്ത ട്രാൻസ്ഫോമർ എക്സ്പ്ലോഡ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെഡ് വയറാണ് അതിൻ്റെ പവർ സപ്ലൈ ആയിട്ട് കണക്ട് ചെയ്തത്. അപ്പോൾ പല ട്രാൻസ്ഫോമറും പല കളറിലായിരിക്കും കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കേട് വന്ന അലുമിനിയം ട്രാൻസ്ഫോമർ ഞാൻ ചേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് റിമൂവ് ചെയ്തു. അപ്പോൾ അലുമിനിയം ട്രാൻസ്ഫോമർ പെട്ടെന്ന് തന്നെ ഹീറ്റ് ആകുന്ന ഒരു ഇഷ്യൂ ആണ് അലുമിനിയം ട്രാൻസ്ഫോമർ ഉണ്ടാകുക. അപ്പോൾ അലുമിനിയം ട്രാൻസ്ഫോമർ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ സമയം നമ്മൾ ആംപ്ലിഫയർ യൂസ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ അലുമിനിയം ട്രാൻസ്ഫോമറിനെ അപേക്ഷിച്ച് കോപ്പർ ട്രാൻസ്ഫോമറിന് ഹീറ്റിംഗ് ഇഷ്യൂ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് ലോങ് ലാസ്റ്റിംഗ് ലൈഫും കിട്ടും. ഞാൻ ഇതിവിടെ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ വയറിന് ഔട്ട്പുട്ട് വയറിന് നീളം കുറവായതുകൊണ്ട് പകുതിക്ക് വെച്ച് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ കോപ്പർ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് വയർ നമ്മളൊന്ന് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് അത് സ്ക്രാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നമുക്ക് അതിൻ്റെ ഇൻസുലേഷൻ ഉണ്ടായിരിക്കും. അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ എന്നാൽ മാത്രമേ അതിൽ നിന്ന് സപ്ലൈ നമുക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കോപ്പർ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് വയറിൽ ഇൻസുലേഷൻ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് സപ്ലൈ എടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ സ്ലീവ് ഉപയോഗിച്ചിട്ടാണ് അതിന് ഇൻസുലേഷൻ ചെയ്യുന്നത്. അപ്പോൾ ട്രാൻസ്ഫോമർ കണക്ട് ചെയ്ത ഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ സപ്ലൈയുടെ ഭാഗമൊക്കെ ഞാനിവിടെ ഇൻസുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചിൻ്റെ ഭാഗത്തൊക്കെ ഇൻസുലേഷൻ ഇല്ലായിരുന്നു. അത് ഞാൻ ഈ സ്ലീവ് ഉപയോഗിച്ചിട്ടാണ് ഇൻസുലേഷൻ ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് ഉപയോഗിച്ചതിൻ്റെ DC ഔട്ട്പുട്ടിൻ്റെ കണക്ഷനും അതുപോലെ തന്നെ അതിൻ്റെ AC ഇൻപുട്ട് കണക്ഷനും അതിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷനിലൊക്കെ ഞാൻ സ്ലീവ് ഉപയോഗിച്ച് ഇൻസുലേറ്റ് ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഇൻസുലേഷൻ ടാപ്പും ചുറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടി ഇൻസുലേഷൻ ടാപ്പും ചുറ്റി. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ വയറൊക്കെ ഒതുക്കി ഒന്ന് വെക്കണം. അതിനായിട്ട് നമുക്ക് വയർ ടൈ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ വയർ ടൈ ഉപയോഗിച്ചതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് കൊടുക്കുന്ന ഭാഗത്തുള്ള വയറൊക്കെ നല്ല രീതിയിൽ തന്നെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബോഡിക്കൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതിന് ട്രാൻസ്ഫോമറിനെ സക്സസ്ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്തു. ഇനി നമ്മുടെ ആംപ്ലിഫയർ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ആംപ്ലിഫയർ സക്സസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു ഈ സിസ്റ്റം ഓൺ ആകാതിരിക്കാൻ കാരണം. ഇപ്പോൾ 4440 ഡുവൽ ICയിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് 2 ആമ്പിയർ തൊട്ടിട്ട് അതിന് മുകളിലുള്ള
ട്രാൻസ്ഫോമേഴ്സ് ആണ്. അതായത് 2 ആംപിയർ മാക്സിമം പോയ 3 ആംപിയർ 12 വോൾട്ട് ട്രാൻസ്ഫോമർ ആണ് കൊടുക്കുക. അപ്പോൾ ഡുവൽ സപ്ലൈ ഉള്ള 4440 ഉള്ള ബോർഡുകളും വരുന്നുണ്ട്. അതായത് 12012 ഒക്കെ വരുന്നുണ്ട്. അത് 3 ആംപിയർ ട്രാൻസ്ഫോമർ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് സിംഗിൾ സപ്ലൈ ആണ്, അതുകൊണ്ട് ആണ് ഞാൻ 2 ആംപിയർ 12 വോൾട്ട് ഉള്ള ട്രാൻസ്ഫോമർ ഇതിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ കോപ്പർ ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഒരുപാട് കാലം നമുക്കത് ഉപയോഗിക്കാൻ കഴിയും, ലോങ് ലൈഫ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ കോപ്പർ ട്രാൻസ്ഫോമർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ് ബൈ.